ഓക്കെ. അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ക്യാമറമാൻ അവിടെ നിന്ന് ഞങ്ങൾ ലോഞ്ച് ചെയ്ത വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഓക്കെ ബൈ പീസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമസ്കാരം. സൂം ഔട്ട് ചെയ്യട്ടെ. ഓക്കെ യെസ്, നമസ്കാരം. ഞാൻ ഷമീർ മേദർ, എന്റെ ഫ്രണ്ട് റഷീദ് പോയില്ലേ, പിന്നെ ഞങ്ങളുടെ ഫാമിലി റിനി, വസീം, ഹലോ പീസ് ആൻഡ് റിസ്വാൻ. ഓക്കെ, ഞങ്ങള് ഒരു ജസ്റ്റ് ഒരു എന്താ പറയാ ചാലക്കുടി പുഴയിൽ കൂടി ഒരു യാത്ര, ഒരു രസം. ലോക്ക്ഡൌണൊക്കെയാണ്, അപ്പൊ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് വൈകിട്ട് ഒരു ചാലക്കുടി പുഴയിൽ കൂടി ഒരു യാത്ര, ഞങ്ങളുടെ ചെറിയ ഒരു നൗകയിൽ കൂടി യാത്ര സഞ്ചരിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കല്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങൾ മുകളിലേക്ക് ചാലക്കുടി പോണ മുകളിലേക്കാണ് പോകുന്നത്. എവിടെ വരെ പോകാൻ പറ്റും നമുക്കറിയില്ല. ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ നമുക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, അപ്പൊ ഉള്ളത് എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് കാണാം. ഓക്കെ, ഇതൊക്കെ പാട്ടിടാ. അത് നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ വീഡിയോ എടുത്ത സ്ഥലം അവിടെ ഇരുത്തുണ്ടായി. എനിക്ക് ഈ ക്യാമറ ക്ലിയറും കൂടി ആണല്ലോ ഷാഫിക്ക് എടുത്തത്. അപ്പൊ ഓക്കെ, ഞാൻ ഇങ്ങനെ പിടിച്ചാലേ കിട്ടുള്ളൂ. കൈക്കോടം ഭാഗത്താണ്. ഇപ്പൊ ആയിക്കോട്ടെ. ഓക്കെ, അപ്പൊ നോക്കുക, ഇതൊക്കെ നമ്മുടെ ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയിൽ കൂടിയാണ് നമ്മുടെ യാത്ര. ഓക്കെ, നോക്കൂ നോക്കൂ. നീ നോക്കൂ. അപ്പൊ റിസ്വാൻ, വസീം, റിനി ആൻഡ് മീ ആൻഡ് മൈ ഫ്രണ്ട് റഷീദ്. ഓക്കെ, അപ്പൊ നമ്മള് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? നമ്മളിപ്പോ ആ ഏരിയയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നേക്കണേ കേട്ടാ. ഓക്കെ റഷീദ്, ഇത് ഞങ്ങളുടെ സെയിലർ, ഞങ്ങളുടെ ബോട്ടിന്റെ സെയിലറാണ്. ഓക്കെ, അപ്പോ നമ്മള് ചാലക്കുടി പുഴ അതായത് കല്ലൂരിന്ന് ഈയാത്തുംകടവ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചാലക്കുടി മേഖലയിലേക്ക് അങ്ങോട്ട് പൊക്കത്തേക്ക് പോവാണ്. അതായത് ഒഴുക്കിനെതിരെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. ഒഴുക്കിനെതിരെ നീന്താന്ന് പറഞ്ഞ മാതിരി. അപ്പോ നമ്മുടെ ആള്, നമ്മുടെ സെയിലർ എൻജിൻ കാണിച്ചില്ല എന്നുള്ളൊരു പരാതിയുടെ പുറത്താണ് എൻജിൻ. അപ്പൊ എൻജിൻ കാണിക്കാണ് മൂമെന്റ്. ഓക്കെ, വേഗം നോക്കി ഇറങ്ങിയിരിക്കട്ടാ. ഓക്കെ, അപ്പോ നമ്മൾ പോകുന്നണ്ട, ഇത്രയും ദൂരം നമ്മൾ പോന്നു. ഓക്കെ, 35 കിലോമീറ്റർ സ്പീഡ് ഉണ്ടാവുന്ന. ഞങ്ങൾ വളരെ സ്ലോയിലേ പോകുന്നുള്ളൂ കേട്ടോ. വളരെ ആസ്വദിച്ച് വളരെ സ്ലോയില് പോകുന്നുള്ളൂ. ഓക്കെ, ചൂണ്ടൊക്കെ എടുക്കണമെന്ന് ആഗ്രഹിച്ചാണ് മനസ്സിൽ. പക്ഷെ അവസാന നിമിഷം ചൂണ്ട പണി മുടക്കി. അപ്പൊ കെട്ടുപണിഞ്ഞോണ്ട് ഞങ്ങൾ അത് തൽക്കാലം നിർത്തി. കണ്ടാ, ഞങ്ങൾ അന്ന് അത്ര പിടിക്കാനും പറ്റില്ല. അല്ല, നമ്മള് ഇവിടെ അക്കരയ്ക്ക് പോയുള്ളൂ വലയിടാൻ. വേണ്ടാ, നമ്മ അക്കരയ്ക്ക് പോയി ഇക്കരയ്ക്ക് വന്നു വലയിട്ടാൻ. അന്ന് തുഴഞ്ഞ പോയത്. ഇന്നിപ്പോ എഞ്ചിൻ വെച്ചിട്ട് വന്ന്. വളരെ. അപ്പൊ നോക്കിയേ മക്കളെ, നോക്ക്. ഹലോ, അത് പോരുത് കേട്ടാ. ഒരു മിനിറ്റ് ഇപ്പൊ തരാം. മേടിച്ചരാന്ന് പറയില്ല. ഞങ്ങക്ക് ഇന്ന് വെള്ളം കണ്ട ഹിന്ദിക്കാരുടെ മനസ്സിലായി. പിന്നെ ഇത് നമ്മുടെ നാട്ടില് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഏരിയയാണ്. പുഴയുടെ സൈഡില് വളരെ ഭംഗിയായിട്ട് സമാനത്തോടെ താമസിച്ചു പോകുന്നവര്. അപ്പോ ഞങ്ങള് വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട, തൊട്ടപ്പുറത്ത് ഉള്ള മട്ടയില് പുഴയുടെ സൈഡിലൊക്കെ പിള്ളേരൊക്കെ ഈ കാലം വിനോദം ഇപ്പൊ എന്താ പറയാ, ഈ ലോക്ക്ഡൌൺ പീരീഡ് ആസ്വദിക്കാനായിട്ടൊക്കെ അവിടെ സൈഡിലൊക്കെ ഒന്ന് നേരം പോക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടേതായ നേരം പോക്കുകൾ. ഓക്കെ, നമുക്ക്
പിള്ളേർ കണ്ടില്ലേ, അവർ കളിക്കണുണ്ടല്ലോ. എല്ലാവരും ഭയങ്കര രസത്തില്. അപ്പോ എടുക്കടാ ഇത് വെള്ളത്തിലിടും, നീന്താ അറിയില്ലല്ലോ മച്ചു. ഓക്കെ, ഏകദേശം നമ്മൾ എത്ര ദൂരം പോകാൻ ഉദ്ദേശിക്കണേ റഷീദ? 12 കിലോമീറ്റർ പുഴയിൽ കൂടി നമ്മൾ സഞ്ചരിക്കാനാണ് ഉദ്ദേശിച്ചേക്കണേ. ഉദ്ദേശം വരെ എത്തും ഈ 12 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ? ചാലക്കുടി എത്തും. അത് ശരി. ബൈ റോഡ് വേ ആണെങ്കിൽ നമുക്കൊരു 15 കിലോമീറ്റർ അല്ലേ? പുഴയിൽ കൂടി എത്ര കിലോമീറ്റർ നമുക്ക് അറിയില്ല. ഒരു ഉദ്ദേശം 12 കിലോമീറ്ററിൽ എത്തുന്നതായിരിക്കും അല്ലേ? അതാണ് പൊളിയണ്ടാ. ഈ മച്ചാനാണ് പൊളിയാ, മനസ്സിലായാ? ഈ മച്ചാനും ഞാനും കൂടി നല്ല പൊളികൾ നടത്താറ്. ഈ മച്ചാനെ സമയം കിട്ടാറില്ല, മനസ്സിലായാ? പുള്ളി ഒരു സമയത്ത് കിട്ടാറില്ല. വേണ്ട ഇത് അങ്ങോട്ട് മാറ്റിയിടാൻ ഇതാൾ ചൂണ്ടിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റിയിടാൻ. അപ്പോ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ചൂണ്ടിട്ടോണ്ടിരിക്കണേ. നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സാണ് എല്ലാവരും. അപ്പൊ ഇതാണ് എന്റെ കേസ്. നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സാണ് എല്ലാരും. ദിനേശ ഒന്ന് പൊന്നിക്കോ, തല വേണ്ടേ? അപ്പോ ഇതാണ് ദിനേശൻ നീന്തൽ പഠിപ്പിച്ചാൽ ഞാൻ പറയാൻ പോണ്ട. ദിനേശൻ നീന്തൽ പഠിപ്പിച്ചാൽ ഞാനൊന്ന് പറയാൻ പോവാ. ഓക്കെ, അപ്പൊ നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സാണ് എല്ലാരും. വേണ്ട, എല്ലാരും കുളിക്കുക, എല്ലാരും ഫ്രണ്ട്സായിട്ട് കുളിച്ചോണ്ടിരിക്കുക. അപ്പോ കണ്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചൂണ്ടിട്ടോണ്ടിരിക്കല്ല പിള്ളേരും വളരെ ഭംഗിയായിട്ടല്ലേ. അത് വഴിയുണ്ട്, വഴി. അപ്പൊ നമ്മളിങ്ങനെ പോന്നോണ്ടിരിക്കണേ. അപ്പൊ ഇതുവരെ പുഴയിലൊക്കെ വെള്ളം കേട്ടോ. ഇവിടെ ഇത്തിരി അഴുക്കുണ്ട് കേട്ടോ. ഈ പുഴയില് ഇച്ചിരി പൊല്യൂഷൻ പോലെ നിറച്ച് അഴുക്ക് കണ്ട ഇത് കണ്ടില്ലേ. അപ്പൊ ഈ നമ്മുടെ നാട്ടില് പൊല്യൂഷൻ ഇല്ലാത്ത രീതിയിലാക്കാനുള്ള ശ്രമം നടത്തണം, മനസ്സിലായ? അതൊക്കെ നിറച്ച് പാടയാണ് ഈ മേഖലയിൽ. എന്താണെന്നറിയില്ല. നമ്മൾ ഇതുവരെ വന്ന മേഖലയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ മേഖലയിൽ കുറച്ച് അഴുക്കുണ്ട്. ഈ അഴുക്കുകളൊന്നും ആരും പുഴയിലേക്ക് തള്ളാത്ത രീതിയിലായിരിക്കണം വേണ്ടത്. അത് സൂക്ഷിക്കണം. നമ്മുടെ പ്രകൃതി സൗന്ദര്യം കാത്തു സൂക്ഷിക്കണം. പ്രകൃതി ഇപ്പൊ നമ്മള് കല്ലൂരിൽ നിന്ന് വന്നിട്ട് തൈക്കൂട്ടം എന്ന് പറഞ്ഞ കടവിന്റെ ഏരിയയിൽ വന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു പാലം കാണുന്നിരിക്കുന്നു, കണ്ടില്ലേ? അത് തൂക്കുപാലം. അത് കെ പോൾസൺ മെമ്പർ ഈ വാർഡിലെ മെമ്പറായിരുന്നപ്പോൾ അദ്ദേഹം പ്രയത്നിച്ച് കൊണ്ടുവന്നൊരു പാലമാണ്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നതിന് ശേഷം ഇപ്പം കഴിഞ്ഞ 2 വർഷമുള്ള പ്രളയത്തിൽ ആ പാലം കേടായി. അതായത് കാണാൻ സാധിക്കും, അടുത്ത് വരുമ്പോൾ കാണാട്ടോ. അത് സാധനങ്ങളൊക്കെ അടിഞ്ഞ് വെള്ളം അതിൻ്റെ മുകളിൽ കൂടി കവർന്നൊഴുകി പോവുകയും അത് ഡാമേജായി. ഈ 2 വർഷം കഴിഞ്ഞിട്ടും ഈ പാലം ഇതുവരെ നമ്മുടെ ഗവൺമെൻറ്റോ അതിന് വേണ്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളോ ശരിയാക്കാൻ തയ്യാറായിട്ടില്ല. അത്തരം രീതിയിൽ നശിച്ച് കിടക്കുക, അതായത് ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ ആ പാലം കിടന്നു. അപ്പോൾ അതായത് ആ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്ന അത്രയും പണം നഷ്ടപ്പെട്ടു, ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത രീതിയിലായി മാറി. കണ്ടില്ലേ? ഈ 2 വർഷം 2018 വന്ന പ്രളയത്തിൽ സംഭവിച്ച ഒരു സംഭവമാണ് ഈ തൈക്കൂട്ടം തൂക്കുപാലം. കണ്ട, അത് ഡാമേജായി കിടക്കുക. നിങ്ങൾക്ക് കാണാൻ ഇപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമല്ലോ. ഓക്കെ, ഇതാണ് അത്. ഇപ്പോൾ ഈ ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ കടന്നിട്ട് 2 വർഷമായിരുന്നു. അത് 2018 കഴിഞ്ഞിട്ട് 2 വർഷം. ഓക്കെ, അപ്പൊ അത്തരം രീതിയിലുള്ള അവസ്ഥയാണ് കിടക്കണേ ആ പാലത്തിന്. അപ്പൊ ഇത് നന്നാക്കാനുള്ള ഒരു തീരുമാനം ഈ ഒരു വീഡിയോയിൽ കൂടി ഗവൺമെന്റ് കണ്ടിട്ടെങ്കിലും മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത് ഏത് അധികാരികളെന്ന് വെച്ചാൽ ആ അധികാരികൾ എടുക്കണം. ഈ ഒരു വ്യൂ നോക്കി നിങ്ങൾ എന്താ അതിന്റെ രസം. ആഹാ, അവിടുന്ന് സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയമായിട്ടുണ്ട്. സമയത്രായി ഇപ്പോ? സമയത്രായി? 6:10 ഓക്കെ. എവിടെ പാമ്പ്? അപ്പോ എവിടെ? അതിൽ കൂടെ ഒരു പാമ്പ് കൊണ്ടെന്ന് പറഞ്ഞാണ്. ഒരു ചെറിയ പാമ്പ് പോണോണ്ട് പുഴ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. കണ്ടു അത് കാണാൻ പറ്റുന്നില്ല.
അത് ഒരു ചെറിയ പാമ്പാണ്, എനിക്ക് കുട്ടപ്പാമ്പ് പോലെ തോന്നുന്നുണ്ട് കേട്ടാ. കുഴപ്പമില്ല, അത് പോട്ടെ. അത് ആ ജീവിക്കാനുള്ള അതിന്റെ മാർഗം അത് അതിൽ കൂടെ പോട്ടെ. അപ്പൊ ഈ ഒരു പ്രകൃതി ഒരു സൗന്ദര്യം ഒന്ന് നോക്കിയാൽ നിങ്ങൾ, വളരെ ഭംഗിയായിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ചാലക്കുടി പുഴയുടെ സൗന്ദര്യം എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ചാലക്കുടി പുഴയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. മേഖലയിൽ എല്ലാവരും ബോട്ട് വാങ്ങിച്ചു. ഞങ്ങളുടെ മേഖലയിൽ എല്ലാവരും ബോട്ട് വാങ്ങിച്ചു. ഇത് പമ്പ് ഹൗസാണ്, പമ്പ് ഹൗസ്, വൈദ്യുത പമ്പ് ഹൗസ്. പിന്നെ എല്ലാവരും ഭയങ്കര ആക്റ്റീവായി വേണ്ട. ചുറ്റും ചൂണ്ടിടല്, ലേഡീസ് വരെയും ചൂണ്ടിടാനൊക്കെ വന്നു തുടങ്ങി ഞങ്ങളുടെ നാട്ടിൽ. ഞങ്ങളുടെ ഒരു കൊച്ചു ഗ്രാമമാണ്, കാടുകുറ്റി പഞ്ചായത്തില് കല്ലൂര് കൊച്ചു ഗ്രാമമാണ്. അവിടെ വരെയും എല്ലാവരും നല്ല രീതിയിലുള്ള ആക്റ്റീവായി. കാരണം എന്ത് ഭംഗിയാ, എന്ത് മനോഹരമായ ഒരു ഭംഗിയാ നമുക്ക് വേണ്ട. ആഹാ, സൂപ്പർ. മീൻ പിടിക്കാൻ കണ്ടമാനം പേര് ഈ ലോക്ക്ഡൌൺ അതിന്റെ പേരിലൊക്കെ സമയം ടൈം പാസിന് വേണ്ടിയിട്ട് മീൻ പിടിക്കാനൊക്കെ വന്നിറങ്ങിയൊക്കെയാണ് അല്ലേ. നല്ല രസം, സൗന്ദര്യം ഇല്ലേ? ഓക്കെ, നല്ല രീതിയിലുള്ള സൗന്ദര്യമുള്ള അല്ലേ. ഹായ്, നിങ്ങൾ നോക്കിയ ഈ സൗന്ദര്യത്തിൽ ഈ ബാക്കി പെട്രോളൊക്കെ അവിടെ ഉണ്ട്. പെട്രോളൊക്കെ പെട്രോളൊക്കെ ഇതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ വെച്ചിട്ട് പോരില്ല. നമ്മൾ യാത്ര നോക്കും ഈ ഒരു സൗന്ദര്യം. ഞാൻ ഇരിക്കുന്നുണ്ടാവും. അതല്ല, ആഹാ, ഈ ഒരു ഭംഗിയുണ്ടല്ലോ. അടാ, ഈ ഒരു സൗന്ദര്യം നോക്കിയാ എന്ത് ഭംഗിയാ മറ്റു. ഓക്കെ, ആഹാ, ആ ആകാശവും ആ സൂര്യനാസ്തമിക്കുന്ന സമയം, ആ പങ്കായം പിടിച്ച വസീമ്. ഈ വെള്ളം നോക്കിയ വെള്ളം കണ്ടാ, ഇത്ര പ്യൂർ വെള്ളം കണ്ട. ആഹാ, കണ്ടാ, നല്ല വെള്ളമല്ലേ. ചാലക്കുടി പുഴയുടെ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾ നീണ്ട ഇതാണ് ക്യാമറ. അപ്പൊ അത് നല്ലൊരു സീനറിയാണിത്, നല്ല സീനറി. അവിടെയൊക്കെ മേഘമൊക്കെ ഉണ്ട്, സണ്ണ് ഉദിച്ചിരിക്കണ പോലെ. നോക്കോ, നിങ്ങക്ക് കാണാൻ പറ്റും, നല്ല സീനാണ്. നോക്ക്, അവിടെ നല്ല സീനാണ്. എന്തൊരു ക്ലിയർ വെള്ളം. അതെ, ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആയി, നല്ല ഭംഗിയുള്ള പിക്കല്ലേ ആ ഭാഗത്തേക്ക്. കോക്കോക്ക നല്ല നൈസിൽ വന്നു. അങ്ങനെ എന്റെ പൊന്നെ നോക്കിയേ. അപ്പൊ നമ്മള് വൈന്തിലെത്തി. വൈന്തില ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് മാർഗമാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ താഴെ നമ്മൾ എത്തിയിട്ടുണ്ട്. പുഴ മാർഗം നമ്മൾ കിലോമീറ്റർ നമുക്ക് അറിയില്ല. ഓക്കെ, അവിടേക്ക് പോയിട്ട് അമ്മൂമ്മ അതെ, അവിടെ ഒരു അമ്മൂമ്മ എടുക്കണണ്ടാ. ആവോ, ഞാൻ കണ്ടില്ല. അത് അമ്മൂമ്മല്ല. അതെ അതെ അതെ, ഇവിടെ ഇവിടം വരെ ഉണ്ട് ചൂണ്ട. അത് കണ്ടാ ശരിയല്ലേ? ഹായ് ചേട്ടന്മാരെ, ഒരു ഹായ് ചേട്ട. അവിടെ ഒരു കിളി അതിന്റെ അടിയിലോട്ട് മുങ്ങിയിട്ടുണ്ട്. പറഞ്ഞിട്ട് എണീക്കണം, കാരണം ബോഡി വെയിറ്റ് ഉള്ള ആളാണ് ഷമീറ. ഒരു
വെറുതെ കണ്ടിട്ട് പറയട്ടെ റിസ്വാൻ. വെറുതെ വവ്വാല് ഒരുപാട് വവ്വാലുണ്ട്. അവിടെ ഒരു വീട് മനസ്സിലായ ഇത് ചെരിഞ്ഞ് ഇങ്ങനെ മുകളിൽ ആകാശം വെച്ചിട്ട് കണ്ട. ഇതൊക്കെ കഴിഞ്ഞ പ്രളയത്തില് 2 വർഷം മുമ്പുള്ള പ്രളയത്തില് ഒഴുകി വന്ന മരങ്ങളാണ് ഇതൊക്കെ മനസ്സിലായ. അതൊക്കെ പുഴയിൽ ഇപ്പോഴും കിടക്കുകയാണ്. ഈ പുഴയുടെ അടിത്തട്ടില് പഴയ മാതിരില്ല, പണ്ട് നിറച്ച് മണലൊക്കെ ആയിരുന്നു. ഇപ്പോൾ നിറച്ച് ചെളിയും അതേപോലെ ഈ മരങ്ങളും ഇല്ലിപ്പട്ടിലും തെങ്ങൊക്കെയാണെന്ന് പറയണേ. ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ പുഴയുടെ അവസ്ഥ. നമ്മൾ 5:50 പോന്നെ, 5:50 മനസ്സിലായ. പിന്നെ ഈ മേഖലയിലെ പുഴയുടെ സൈഡൊക്കെ എപ്പോഴും ഇടിച്ചിലൊക്കെ ഉണ്ട്. ഇത് ഈ പലരും സ്ഥലങ്ങളൊക്കെ ഇടിഞ്ഞ് പുഴയിലേക്ക് പോരുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഈ പുഴ ഇടിയണ പ്രവണതകളുണ്ട്. ഇതൊക്കെ എങ്ങനെയും ഗവൺമെന്റിന് കെട്ടി സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇടിയണ മേഖലയിലൊക്കെ കെട്ടി സംരക്ഷിച്ചാൽ അവിടെ പ്രാന്തപ്രദേശത്തെ ജനങ്ങൾക്കൊക്കെ ഒരു ഉപകാരമായിരിക്കും. അതുപോലെ പുഴയുടെ അതെ ഒരു വലിയൊരു പാറാട എന്ന് പറയുന്നില്ല, ഞങ്ങള് വവ്വാല് തന്നെ എന്നാണ് കണ്ട വലിയ പാറാട. അത് ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നു ആ തൊട്ടപ്പുറത്തൊരു മരത്തുമ്പോ. അത് മോന്റെ കയ്യിലായിരുന്നു ക്യാമറ, മോൻ അതപ്പോ കണ്ടിരുന്നില്ല. ഓക്കെ, കണ്ട എന്ത് നല്ല ഭംഗിയാ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഇപ്പൊ ശമ്പാളൂര്, അതായത് വൈന്തല കഴിഞ്ഞ് ശമ്പാളൂര് എത്തി. കണ്ടില്ലേ അവിടെ ഒരു മണൽത്തിട്ട പോലെ വന്നേക്കണണ്ട. വളരെ കച്ചവടം ചെയ്യണ വേണ്ട. ആ പൂവ് വളരെ വേണ്ട, പൂവ് നിൽക്കുന്ന വേണ്ട വാഗപ്പൂവെന്നുണ്ട്. നല്ല ഭംഗിയില്ലേ, നല്ല സൗന്ദര്യം. റിസ്വാൻ വസീം നിങ്ങളെ ഹാപ്പി അല്ലേ? അടിപൊളി അല്ലേ? റിനി ഹാപ്പി അല്ലേ? യെസ് യെസ്. ഓക്കെ, നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സാണ്. ഓക്കെ, അവര് ചൂണ്ടിട്ടോണ്ടിരിക്കുക. അവരൊക്കെ സമയം ടൈം പാസ്, എല്ലാരും ചൂണ്ടിടാനായിട്ട്. ഇത് വൈന്തല പമ്പ് ഹൗസ് ആണ്. വൈന്തല പമ്പ് ഹൗസ് എന്ന് വെച്ചാല് കൊടുങ്ങല്ലൂർ മേഖലയിലൊക്കെ കുടിവെള്ളം പോകുന്നത് ഈ ട്രീറ്റ് ചെയ്ത് പോണത് ഈ വൈന്തല പമ്പ് ഹൗസ് എന്ന പ്ലാന്റിൽ നിന്നാണ്. മനസ്സിലായ? ഈ പ്ലാന്റിൽ നിന്നാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് കൈ കാണിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഉണ്ട്. അപ്പൊ പമ്പ് ഹൗസ് ഇത് വെള്ളം ഇവിടുന്ന് പമ്പ് ചെയ്ത് കൊടുങ്ങല്ലൂർ മേഖലയിലേക്കുള്ള കുടിവെള്ളം പോകുന്നത് ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നാണ്. ഇതിലെ ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉദ്ഘാടനത്തിന്റെ പരിപാടിക്ക് ഞാൻ ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ മിനിസ്റ്റർ ജോസഫ് സാറായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതിന്റെയൊക്കെ ഫോട്ടോ ഞാൻ ഇതിന്റെ ഇടയിൽ ക്ലിപ്പ് ചെയ്തിടാം. ഓക്കെ, ഈ സംരംഭത്തിലേക്ക് നമ്മളൊരു ഭാഗമൊക്കെ ഇടുന്ന സമയത്ത് അതൊക്കെ ഇടാം. ഒരുപാട് പിള്ളേരെ കണ്ടില്ലേ, നല്ല രസമായിട്ട്. ഈ പുഴ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മ വളവ് പോലെ തിരിഞ്ഞ് ഇനിയിപ്പോ അങ്ങോട്ട് വരേണ്ട. അത് കണ്ട, നമ്മൾ നേരെ വരണമെങ്കിൽ പിള്ളേര് ക്രിക്കറ്റ് കളിക്കണുണ്ടല്ലേ, മട്ടപ്പുറത്ത് ക്രിക്കറ്റ് കളിക്കുകയാണ്. കണ്ട, കാണാൻ പറ്റില്ലേ? യെസ്, അവര് ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയാണ്. ക്രിക്കറ്റ്. ഓക്കെ, അപ്പൊ അതെ ഇവിടേക്ക് എത്തിയപ്പോ നമ്മുടെ അപ്പോ നമ്മുടെ കപ്പിത്താന്റെ ബിസിനസ് നടക്കുന്ന ഏരിയയിലാണ് എത്തിപ്പെട്ടത്. അപ്പൊ പിള്ളേരെ കണ്ടപ്പോ കപ്പിത്താന് മറ്റേ എലി പുന്നുവല്ല ഉണ്ടായിരിക. എന്താ ചിരി? ഓക്കെ, അപ്പോ ഇതാണ് കാര്യങ്ങള്. ഇപ്പൊ നമ്മള് ശമ്പാളൂര് ബ്രിഡ്ജ്, അതായത് കാടുറ്റിക്ക് വൈന്തലേനെയും കാടുറ്റിനെയും ബന്ധിപ്പിക്കുന്ന പാലമ്പിനെയും കാടുറ്റിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റുന്നത്. മനസ്സിലായ?
ഓക്കെ ഇതാണ് നമ്മുടെ ഇത്. ഓക്കെ നോക്കിയേ നോക്ക്. അപ്പോ എടാ നോക്കൂ. ഓക്കെ അപ്പൊ എല്ലാരും വളരെ ഹാപ്പി അല്ലേ? ഉഷാറല്ലേ? എല്ലാവർക്കും നല്ല ഉഷാർ ട്രിപ്പ്. ഓക്കെ മനസ്സിലായ? ഓക്കെ ചിക്കൻ ഫ്രൈ ഒക്കെ അപ്പൊ അത് നമ്മുടെ നാട്ടിലെ ചേട്ടന്മാര് പുഴയില് വലയിട്ടുകൊണ്ടിരിക്കുകയാണ്, കുടുക്കുവല വളഞ്ഞിട്ട്. അപ്പോ അവരാണ് കാണിച്ചത്. അവര് നമ്മള് വലയിട്ടേക്കുന്നതിന്റെ പേരില്. അപ്പോ ഓക്കെ മനസ്സിലായ? അവിടെ പിള്ളേരെ കണ്ടില്ലേ? കുറച്ച് പിള്ളേര് കളിക്കുന്ന. അവര് ചെങ്ങാടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്ങാടം വാഴപ്പിണ്ടി വെച്ചിട്ട് ചെങ്ങാടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വാഴപ്പിണ്ടി വെച്ചിട്ട് മനസ്സിലായ? അവര് ചെങ്ങാടം ഉണ്ടാക്കിയിട്ട് ഇരിക്കുകയാണ്. ഇതാണ് ശമ്പാളൂരും പാളയംപറമ്പും കാടുജീനെയും ബന്ധിപ്പിക്കുന്ന പാലം. ഓക്കെ പുഴ ക്രോസ് ചെയ്തിട്ടുള്ള പാലം. പിന്നെ ഇതിന്റെ അപ്പുറത്ത് നമുക്ക് അവൻ്റെ അന്നവന്റെ പുളിക്കടവ് പാലമാണ്. കണ്ടില്ലേ? അതെ ഇതാണ് പ്രളയത്തിൽ, ഇതിനു മുമ്പത്തെ പ്രളയത്തിൽ വന്ന് അടിഞ്ഞാണ് ഇതൊക്കെ. ഫുള്ള് പ്രാവുകളാണ്ടാ. തേനീച്ചോട് ക്ലിയർ ആവണ്ടാ ആളെ. അപ്പോ നമ്മളിപ്പോ ഏകദേശം ഒരു 8-9 കിലോമീറ്റർ ഞാൻ വന്നു. ഇനി അടുത്തൊരു ട്രിപ്പ് ഞങ്ങൾ വരും. അടുത്തൊരു ട്രിപ്പ് ഞങ്ങള് ഇതില് ഫുഡൊക്കെ തയ്യാറാക്കാനുള്ള പരിപാടിയില്ല. ഫുഡൊക്കെ അപ്പൊ പാർട്ട് 2 വരും. മനസ്സിലായ? കിച്ചൺ ഞങ്ങൾ ഇതിൽ സെറ്റ് ചെയ്യണ മാതിരി ഒരു സ്റ്റൗവില് ചെറിയ വിഭവങ്ങളുമായിട്ട് ചിക്കന്റെ ഏതെങ്കിലും വിഭവം ഞങ്ങൾ ഉണ്ടാക്കും. അത് ഇതിൽ വെച്ചായിരിക്കും. ഓക്കെ കേട്ടാ? ഓക്കെ റൈറ്റ്. അപ്പൊ തിരിക്കല്ലേ? അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ പെട്രോള് കഴിഞ്ഞേക്കാണ് വണ്ടിയുടെ. പെട്രോൾ എടുക്ക്. കട്ട് ചെയ്തോ. നമുക്കിവിടെ പെട്രോൾ ഒഴിക്കുന്നത്. നമ്മുടെ പെട്രോൾ ഉണ്ട്. റഷീദ് ഭായ് നമുക്കിപ്പോ പെട്രോൾ ഒഴിക്കാണ്. പെട്രോൾ തന്നെയാണോ? പെട്രോളിന്റെ അല്ലല്ലോ. പെട്രോൾ ഉണ്ടാ നിറഞ്ഞു. അപ്പൊ